ഇന്ന് ഞാനൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ 360 ഡിഗ്രി ഫുള്ള് കറങ്ങി. കുളിച്ചാലോ നമുക്ക്. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സ്പാർക്കിൾ ഡ്യൂട്ട്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൺ ദ വേയിലാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ കാണാം, ഓൺ ദ വേയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ കാപ്പിമാലയേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ചങ്ങായിമാർ കോളേജ് ഫ്രണ്ട്സെല്ലാം ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് കാപ്പിമാലയുടെ ടോപ്പിലെത്തിയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഫുള്ള് മുഴുവനാണ് സ്കിപ്പ് ചെയ്തേക്കാവുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ചങ്ക് മച്ചന്മാരാണ്, നമ്മൾ കോളേജ് ഫ്രണ്ട്സാണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ ഡ്രൈവിംഗ് ഉണ്ട്. കുറേ കാപ്പിമലയൊക്കെ പോകേണ്ടത് കുറേ ഡ്രൈവിംഗ് ആണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറേ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കിനി കാപ്പിമല എത്തിയിട്ട് അതിന് കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായും കാണുക. നിങ്ങൾക്ക് കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് പോവാം. പഴശ്ശി ഡാമാണ്. ഇതിൻ്റെ പഴശ്ശി ഡാം കാണുമ്പോൾ ഒരു കൺട്രോൾ തന്നെ. ഇതാണ് പഴശ്ശി ഡാം. നിങ്ങൾ ഇതിൻ്റെ എല്ലാ ചുറ്റും ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മര്യാദയ്ക്ക് കാണുക. ഓക്കെ,
ഗായ്സ് അങ്ങനെ നമ്മൾ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് അടുത്ത ശ്രീകണ്ഠപുരമാണ് ഗായ്സ്. അടുത്ത ലൊക്കേഷൻ ശ്രീകണ്ഠപുരത്തേക്ക് കടന്നിരിക്കുകയാണ്. യൂട്യൂബറിന് മുമ്പിൽ പോയിരിക്കുകയാണ് ഗായ്സ്. യൂട്യൂബർ ഒന്നൊന്നര റൈഡിംഗ് ആണ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. പക്ഷെ പൈസ നേടിയിട്ടില്ല. വലിയ യൂട്യൂബറാന്ന് പറഞ്ഞ് ഈ ട്രിപ്പിൽ നിങ്ങൾ 1 മില്യൺ വ്യൂസ് അടിച്ചാൽ നമ്മൾ അടുത്ത മണാലിയിലല്ലേ മൂന്നാറിലേക്കാണ് പോകുന്നത്. ട്രിപ്പ് മൂന്നാറിലാണ് ഗായ്സ്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ടിന്നിക്കടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പൊളിയമാണ്. ഏകദേശം നമ്മളിപ്പോൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ മേലെ ഞങ്ങൾക്കിടെ കാണാം, നിങ്ങളെ കിട്ടണ പോലത്തെ വെള്ളച്ചാട്ടം കാണാം. ഇനി നമ്മൾ അടുത്തേക്കെല്ലാം പോകുന്നുണ്ട്. ഇനി നമുക്കിനി ഓരോ സ്ഥലം കണ്ടിട്ട് ഇനി വരാം കേട്ടോ. കിട്ടില്ലോ നമ്മളെ ചങ്ക് മച്ചാന്മാരതാ വീടുണ്ട്. നിങ്ങൾക്കിടെ കാണിച്ചാലതാ വീടുണ്ട്, വീടാണ്ടെണ്ണുണ്ട്. ഓരോരുത്തർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ ഏകദേശം മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്. ഏകദേശം നടന്ന് ഇനിയിപ്പോൾ ഞങ്ങൾ ആയിട്ട് തായിലോട്ട് ഇനി പോകേണ്ടത്. ഇവിടെ ഇങ്ങനെ തായലിങ്ങനെ നിങ്ങൾക്ക് കാണാം. നമ്മൾ ഒറ്റ മേലെ കയറാൻ പോക്കാന്ന്. ഏകദേശം ഫുള്ള് നല്ല കിഡിലും കാണാൻ. ബാക്കെല്ലാം നിങ്ങൾ നോക്കുക ഫുള്ള്. ഓ മരണ മനസ്സിലേ. ആ
ശനി ഞായർ ആളുണ്ടോ ഇവിടെ? നമുക്ക് ഒരാളെ കാണിച്ചോ ശ്യാമിലേക്ക് വാ. ഫുള്ള് ചുറ്റു കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 360 ഡിഗ്രിയിൽ ഫുള്ള് കറങ്ങി. അമ്മ തുള്ളിക്കോ, നീന്തിക്കോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എടുത്തോ. പോട്, പോ പോ പോ. എവിടെ ഇവിടെ നല്ല ആയണ്ടാ. സ്ലോക്ക് നോക്കല്ലേ മിച്ച് കേറടാ. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് കാപ്പിലാണിൻ്റെ കുറച്ച് പേടിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഫോറസ്റ്റ് ഫുള്ള് വായത്തോട്ടം. ഇങ്ങോട്ട് മറ്റേ കാപ്പിയെല്ലാം പോയില്ലേ, കാപ്പി മരം പോലത്തെ ഫുള്ളാണ് തെറ്റാണ്. ഇല്ലോട്ടന്നെ കയറേണ്ടത് ഇനി. വാ, നീ കയറാലോ, വാ. ഗൈസ് ഓരോന്നോന്ന് ക്യാമറൻ്റെ ഓരോരോ സംഭവം നോക്കുന്നത് അതിൻ്റെ മേലെ തൊട്ട മേലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഏതോ വ്യൂ നോക്കിയാൽ ഓഫ് മരണമാസ്. ഒരുത്തൻ ക്യാമറക്ക് പോസ്റ്റ് ചെയ്യാണ്ട് നിൽക്കുന്നുണ്ടോ? ഇതാ ഇപ്പം ഒന്ന് പോസ്റ്റ് ചെയ്തേ. ഓരോന്നോരോന്ന് കീരി വരുന്നുണ്ട് മെല്ലെ നല്ല സ്ലോ മോഷനിൽ. തടിയാനങ്ങ് എല്ലാം പണിയെടുക്കാൻ തുടങ്ങി. 4 ചങ്ക മച്ചന്മാരാണുള്ളത്. ഇപ്പം ഞാൻ പോകും ബേക്കോട്ട് നടന്നിട്ട്. കമോൺ നെക്സ്റ്റ്. കണ്ടോ ആടുന്ന് നെക്സ്റ്റ് ഫോട്ടോ എടുക്കുന്നുണ്ടോ രണ്ടും കൂടിയിട്ട്? എന്താ ഫോട്ടോ എടുക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് ഫോട്ടോ എടുക്കുന്നത് അവർ. ഏതാ വ്യൂ അല്ലേ? മേലെ കത്തിച്ച പോലെ പുകവുന്ന പോലെ ഉണ്ടോ, മഞ്ഞിലും പോകുന്നുണ്ടോ? ഇത്ര രസമോ. 2 മിനിറ്റ് എടുക്കാൻ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. കമോൺ കമോൺ. നെക്സ്റ്റ് വരുന്ന ഇത് മെല്ലെ നേരത്തെ ഒന്ന് വീണിട്ടേ ഉള്ളൂ. വേമയും പാടെ നടക്കണ വേമയോ ഇച്ചിനി വയറിലാന്ന്. എൻ്റെ ബേക്കിൽ കണ്ട ഫുള്ള് നല്ല കിട്ടുള്ള മഞ്ഞ, നല്ല രസമാണ്. 4 നടന്നു പോകുന്നതാണ് നിങ്ങൾക്ക്. 4 നടന്നു പോകുന്നുണ്ടോ? മലകൾ താണ്ടി താണ്ടി വെള്ളച്ചാട്ടത്തിലെത്തി. മോനതാ ഇത് കഴിഞ്ഞപാടുള്ള വെള്ളച്ചാട്ടം നോക്കിയ. മോൻ എന്താ ശക്തി നോക്കിയ. അവിടെ കുളിച്ചാലോ നമുക്കിടുന്ന്.
നല്ല ശക്തി കേട്ടോ ഈ വെള്ളത്തിൽ കുളിച്ചാലോ. നമുക്കൊരു പാട്ട് കാണിച്ചാലോ. കള്ളിപ്പെണ്ണേ എന്നെ വിട്ടു പോകല്ലേ കള്ളിപ്പെണ്ണേ നിനക്കുള്ളതാണ് നെഞ്ചകം തുറക്ക് നീ എൻ നെഞ്ചകത്തിൻ ജാലകം ഉള്ളിനുള്ളിൽ ഇന്നായിരം പൊൻതാരകം കള്ളിപ്പെണ്ണേ വിട്ടു പോകല്ലേ നീ ഹാ പോകാം പെണ്ണേ കഥങ്ങൾ താണ്ടി ദൂരത്ത് ആരും തേടിയെത്താത്തൊരു തീരത്ത് മൂവന്തി പൊൻ സൂര്യൻ മെല്ലെ താഴും നേരത്ത്. നോക്കടാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെ സെറ്റ് നല്ല ഫുൾ വൈബോൺ ഫുൾ മൂഡോൺ അന്ന് നല്ല രസമുണ്ട്. പോയ മുതലെടുക്കുന്നു ഫുള്ള് നമ്മൾ. അങ്ങനെ നമ്മൾ ഇപ്പോൾ താഴെ നമ്മൾ പാർക്ക് ചെയ്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. റിട്ടേൺ വന്ന് നമ്മൾ കയറിയ മലയെല്ലാം മൊത്തം കഴിഞ്ഞ് റിട്ടേൺ വന്ന് അതിന് ശേഷമാണ് നമ്മളിതാ വരുന്ന പോലെയുള്ളത് ഫുള്ള് മഞ്ഞ് വീണിട്ട് ഇതാ ഒന്നും കാണുന്നില്ല. അതിൻ്റെ മേലുള്ളത് ആദ്യം നമ്മൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് അതിപ്പോൾ ഒന്നും കാണുന്നില്ല. ഫുള്ള് വൈബാണ്. എന്താ രസം എന്ന് പറയാൻ കാണാൻ. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇതിൽ ഇപ്പം തന്നെ ഏകദേശം നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സ്കിപ്പ് ചെയ്ത മുഴുവനും കണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് നേരെ. ഓക്കെ, ബൈ ബൈ.